ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ആണ്ടുവട്ടത്തിലെ 32 ന്യായം. നമ്മൾ ഇന്നത്തെ ബൈബിൾ ഭാഗങ്ങൾ നമുക്ക് തരുന്ന പ്രധാനപ്പെട്ട സന്ദേശം, നിങ്ങൾ കൊടുക്കുന്നവരാവുക എന്നുള്ളതാണ്. ഈശോയുടെ മിക്ക വചനങ്ങളും സുവിശേഷങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ സുവിശേഷങ്ങൾ രേഖപ്പെടുത്താത്ത ഒരു വചനം അപ്പോസ്തല പ്രവർത്തനങ്ങൾ 20:35 വാക്യത്തിലുണ്ട്. അതിങ്ങനെയാണ്, സ്വീകരിക്കുന്നതിനേക്കാൾ കൊടുക്കുന്നതാണ് ശ്രേയസ്കരം. സ്വീകരിക്കുന്നതിനേക്കാൾ കൊടുക്കുന്നതാണ് ശ്രേയസ്കരം. പ്രിയപ്പെട്ടവരെ, നമ്മൾ നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ, ഈ ലോകത്തിലെ മനുഷ്യരെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് സ്വീകരിക്കാൻ, കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന പാർട്ടീസ് ഉണ്ട്. നേരെ മറിച്ചോ, കൊടുക്കാൻ ശ്രദ്ധ വയ്ക്കുന്നവരുണ്ട്. ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. ഇന്നത്തെ സുവിശേഷത്തിലുണ്ടല്ലോ, ഫരീസേര്, സദുക്കായര്, ഈ യഹൂദ അധികാരികള്, അവരെ കുറിച്ച് ഈശോ പറയാണ് അവരെല്ലാം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന പോലും കിട്ടാൻ വേണ്ടിയാ, അംഗീകാരം കിട്ടാൻ വേണ്ടിയാ അവര് ആ പ്രതാപം കാണിക്കാനായിട്ട്. ആൾക്കാര് പൈസ ഇടുന്നത് പോലും, നേർച്ചപ്പെട്ടിയിൽ പൈസ ഇടുന്നത് പോലും കിട്ടാൻ വേണ്ടി, അംഗീകാരം കിട്ടാൻ വേണ്ടി, ഞാനിതോ ഇത്രയും പൈസ ഇട്ടല്ലോ എന്ന് എല്ലാവരും പറയണം, ആ രീതിയിലാണ്. പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി, നന്മ ചെയ്യുന്നത് പോലും പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി, എന്തിലും എനിക്ക് എന്ത് കിട്ടും, എനിക്കെന്ത് കിട്ടും എന്നുള്ള ചിന്തയാ. ചിലപ്പോൾ ചിലർ പറയത്തില്ലേ, ഞാൻ പള്ളി പോകുന്നോണ്ട് എന്താ കിട്ടുന്നേ, ഞാൻ ഈ ഇടവകയിലാകുന്നോണ്ട് എന്താ കിട്ടുന്നത് ചോദിക്കാറില്ല പലപ്പോഴും. പ്രിയപ്പെട്ടവരെ, അത് പക്വത കുറവാണ്. യഥാർത്ഥ പക്വത എന്ന് പറഞ്ഞാലുണ്ടല്ലോ, കൊടുക്കുവാൻ തയ്യാറാവുക എന്നുള്ളതാണ്. സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം നമ്മൾ പക്വത പ്രാപിക്കുന്നില്ല, നമ്മൾ കുട്ടികളാണ്. നേരെ മറിച്ച്, എന്ന് നാം കൊടുക്കാൻ തുടങ്ങുന്നു അപ്പോഴാണ് നാം പക്വത പ്രാപിക്കുക. ദൈവത്തിന്റെ സ്വഭാവമായി കൊടുക്കുക എന്നുള്ളത്. യോഹന്നാൻ 3:16 പറയത്തില്ലേ, തന്റെ ഏകജാതിനെ നൽകാൻ തക്ക വിധം ദൈവം അത്രയേറെ ലോകത്തെ സ്നേഹിച്ചു എന്ന് പറയാം. തന്റെ ഏകജാതി എന്ന് പറഞ്ഞാൽ തനിക്കുള്ളത് മുഴുവനെന്നുള്ള അർത്ഥമാണ്. തനിക്കുള്ളത് മുഴുവനും നൽകാൻ തക്ക വിധം. അപ്പൊ ദൈവത്തിന്റെ സ്വഭാവമാണ് കൊടുക്കുക എന്നുള്ളത്. നമ്മൾ ഇന്നത്തെ സങ്കീർത്തനത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാണ്ടല്ലോ, ആ സങ്കീർത്തനം മുഴുവനും പറയുന്നത് ദൈവം നമുക്ക് എങ്ങനെ തരുന്നവനാണ്, കൊടുക്കുന്നവനാണ് എന്നുള്ള കാര്യമാണ്. വിമോചനമേകുന്നവൻ, ജീവനേകുന്നവൻ, സംതൃപ്തിയേകുന്നവൻ, സമാധാനമേകുന്നവൻ, വിമോചനമേകുന്നവൻ, എല്ലാം ദൈവം ഏകുന്നവനാണ്. നമ്മൾ ഈശോയുടെ ജീവിതത്തിലേക്ക് നോക്കിയാലോ, ഈശോയും എല്ലാം ഏകുന്നവനാണ്. ഈ സുവിശേഷത്തില് ഈ ഫരീസിയർക്ക് ബദലായി ഒരു സ്ത്രീയുണ്ട്, ഒരു വിധവ. പുള്ളിക്കാരുണ്ടല്ലോ 2 ചില്ലിക്കാശായിട്ടത് നേർച്ചപ്പെട്ടിയില്. കർത്താവിന്റെ അംഗീകാരം കിട്ടിയത് ആ സ്ത്രീക്ക, മറ്റുള്ളവർ ഒത്തിരി ഒക്കെ ഇട്ടു, പക്ഷേ യഥാർത്ഥ അംഗീകാരം, കർത്താവിന്റെ അംഗീകാരം കിട്ടിയത് ഈ സ്ത്രീക്ക്. കർത്താവ് പറയാണ്, മറ്റെല്ലാവരെക്കാളും ഇവൾ കൂടുതലായിട്ടു. എന്തേറെ കൊടുക്കുന്നു എന്നുള്ളതല്ല പ്രധാനം, എങ്ങനെ കൊടുക്കുന്നു എന്നുള്ളതാ. അവൾ സ്നേഹത്താൽ പ്രചോദിതമായി ദൈവത്തോട് നന്ദിയാൽ നിറഞ്ഞു കൊടുക്കുവാൻ തയ്യാറായി. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഇവൾ അത്രയധികമായിട്ടു സ്നേഹത്തോടെ. കൊച്ചുരസപ്പണി ഇത് പറയത്തില്ലേ, വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നതിലല്ല, ഏറ്റവും നിസ്സാരമായ കാര്യം പോലും ഏറ്റവും സ്നേഹത്തോടെ ചെയ്യുമ്പോഴാണ്. സ്നേഹം എന്ന് പറഞ്ഞാലോ കൊടുക്കലാണ്, അനുഗ്രഹം കൊടുക്കലാണ്, ജീവൻ കൊടുക്കലാണ് സ്നേഹം എന്ന് പറഞ്ഞാല്. പലപ്പോഴും ഉണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, നമ്മളെ സഭയിൽ തന്നെ നമ്മൾ നോക്കിക്കോ, എല്ലാം കൊടുക്കലല്ലേ നമ്മുടെ ഏറ്റവും വലിയ ആരാധന? എന്തുവാ കുർബാനയാ, അത് മുറിച്ച് പങ്കുവെക്കുന്ന അനുഭവമല്ലേ? ഈശോ തന്റെ ജീവിതത്തെ മുറിച്ച് പങ്കുവെച്ചത് നമ്മൾ അനുഭവിക്കും ഓരോ കുർബാനയിലൂടെയും. അന്തിവിധയെക്കുറിച്ച് കർത്താവ് പറയുന്ന എന്താണെന്നറിയാവോ, വിശക്കുന്നവന് നീ ആഹാരം കൊടുത്തോ, ദാഹിക്കുന്നതിന് വെള്ളം കൊടുത്തോ, പാർപ്പിടമില്ലാത്തവന് പാർപ്പിടം കൊടുത്തോ, വസ്ത്രമില്ലാത്തവന് വസ്ത്രം കൊടുത്തോ എന്നാ ചോദ്യം. നമ്മളുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, സമ്പാദിക്കുന്നിടത്തോളം, കിട്ടണം കിട്ടണം എന്ന് ചിന്തിക്കുന്നിടത്തോളം കാലം ഈ ലോകത്തിൽ നമ്മൾ സംഭരിക്കുക, പക്ഷേ അത് കടന്നു പോകും. നേരെ മറിച്ച് കർത്താവ് പറയുന്നു, നീ സ്വർഗത്തിൽ നിക്ഷേപം സംഭരിക്കുക. എങ്ങനെയാ സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാകുന്നതെന്ന് അറിയാവോ, നമ്മൾ കൊടുക്കാൻ തുടങ്ങുമ്പോഴാണ്.
നമ്മള് മരിക്കാൻ പോകുന്ന നേരത്ത് എന്റെ ജീവിതത്തിൽ എനിക്ക് എന്തുണ്ടെന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരം ഇത്രയേ ഉള്ളൂ, എനിക്ക് എന്ത് കൊടുക്കാനായി എന്നുള്ളതാ. എനിക്ക് എന്ത് ചെയ്യാൻ കൊടുക്കാൻ സാധിച്ചു. നമ്മൾ അങ്ങനെ കൊടുക്കുമ്പോഴാണ് സ്വർഗത്തിൽ നമുക്ക് നിക്ഷേപം ഉണ്ടാവുക. ഈ ലോകത്തിൽ നമ്മൾ സംഭരിക്കുന്നതൊക്കെ പ്രിയപ്പെട്ടവരെ കടന്നു പോകും. നമ്മൾ ഇപ്പോഴീ വെള്ളപ്പൊക്കം വന്നു, ഉരുൾപൊട്ടൽ വന്നു, ഈ മഹാമാരി വന്നു അല്ലേ, കോവിഡ്, നേരത്തെ ജലപ്രളയം ഉണ്ടായി, അപ്പോഴൊക്കെ നമ്മൾ ഈ സംഭരിച്ചു വെച്ചതൊക്കെ എവിടെ പോയി? നഷ്ടപ്പെട്ടു പോയില്ലേ? നമുക്കുള്ളത് എന്താ? ദൈവം. ദൈവത്തിൽ സംതൃപ്തിപ്പെടുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ, എല്ലാം ദൈവം തന്ന ദാനമാണെന്ന് ബോധപ്പെടുമ്പോഴാണ്, ദൈവത്തോട് നന്ദിയാൽ നിറയുമ്പോഴാണ് നമുക്ക് കൊടുക്കാൻ സാധിക്കുക. നേരെ മറിച്ച് നമുക്കുള്ളതിനെല്ലാം ദൈവത്തെ പോലെ കണ്ട്, വിഗ്രഹമായി കണ്ടാൽ നമുക്ക് കൊടുക്കാനാവില്ല. ഞാൻ കൊടുത്താൽ തീർന്നു പോകുമല്ലോ എന്നല്ലേ ചിന്ത വരിക. നമുക്ക് നമ്മുടെ ഉള്ളിലെ സംതൃപ്തി ഇല്ലെങ്കിൽ എനിക്ക് പോലും തികയുന്നില്ല, പിന്നെ എങ്ങനെ ഞാൻ നിനക്ക് തരുന്നത് എന്ന ചിന്ത വരുന്നില്ലേ? അപ്പൊ കൊടുക്കാത്ത അവസ്ഥ എവിടെയൊക്കെയാ? എനിക്കുള്ളതിനെയൊക്കെ ഞാൻ വിഗ്രഹമാക്കിയാൽ എനിക്ക് വിട്ടുകൊടുക്കാനാവില്ല. എനിക്ക് എന്നിൽ തന്നെ സംതൃപ്തി ഇല്ല എങ്കിലോ വിട്ടുകൊടുക്കാനാവില്ല. പലരും കൊടുക്കാത്തതിന്റെ കാരണം ഈ കൊടുക്കുന്നതിലൂടെ വരുന്ന അനുഗ്രഹം. നമ്മൾ ഇന്നത്തെ ഒന്നാമത്തെ വായനയിലുണ്ടല്ലോ, ഏലിയാ പ്രവാചകന്റെ ഒരു അനുഭവം അവിടെ വിവരിച്ചിരിക്കുക. ഏലിയാ പ്രവാചകൻ ഇങ്ങനെ പോകുമ്പോൾ ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരു വിധവ ചുള്ളിക്കമ്പ് പറക്കിക്കൊണ്ടിരിക്കുക, വിധവയോട് ചോദിച്ചു, എനിക്കൊരു പാത്രം വെള്ളം തരാവോ? ആ, അപ്പൊ പുള്ളിക്കാരി എന്ത് ചെയ്തു? വെള്ളം എടുക്കാനായിട്ട് പോവുക. പോകാൻ തുടങ്ങുമ്പോൾ പുള്ളിക്കാരി പറയുക, ഒരു കാര്യം ചെയ്യാവോ, വെള്ളത്തിന്റെ കൂടെ എനിക്കൊരു ചെറിയൊരു അപ്പം കൂടെ ചുട്ടുകൊണ്ട് വരാവോ എന്ന് ചോദിച്ചു. അന്നേരം ഈ പുള്ളിക്കാരിയുടെ വിഷമം പറയുന്നത്, ഞാനല്ലോ അഞ്ചാറ് ചുള്ളിക്കമ്പ് എന്ന് പറക്കുക, എനിക്ക് കുറച്ച് മാവുണ്ട്, അല്പം എണ്ണയുണ്ട്, എനിക്കും ഒരു മകനുണ്ട്, ഞാനും ഞങ്ങളുടെ രണ്ടും കൂടെ എന്ത് ചെയ്യുന്നറിയോ, ഒരു അപ്പം ഉണ്ടാക്കി തിന്നിട്ട് മരിക്കാൻ പോകണമെന്ന് പറയാണ്. ഒന്നുമില്ല, കാരണം അവിടെ എല്ലാം ക്ഷാമമാ. പ്രിയപ്പെട്ടവരെ, അന്നേരം ഏലിയ പറഞ്ഞു, നീ അത് ചെയ് നീ അപ്പമൊക്കെ ഉണ്ടാക്കിക്കോ, എങ്കിലും ഉണ്ടല്ലോ എനിക്ക് ഒരു കഷ്ണ അപ്പം താ എന്ന് പറഞ്ഞു. അവൾ എന്ത് ചെയ്തെന്നറിയാവോ, ദൈവപുരുഷനാ. അപ്പൊ പുള്ളിക്കാരൻ പറയാണ്, നീ തന്നു കഴിഞ്ഞാലുണ്ടല്ലോ നിന്റെ ആ കുടത്തിലെ എണ്ണ വറ്റിപ്പോകത്തില്ല, മാവ് തീർന്നും പോകത്തില്ല. സത്യത്തിലെ ക്ഷാമകാലം കഴിയുന്നത് വരെ അവർക്ക് ആവശ്യമായതെല്ലാം കിട്ടി. എന്താ കാരണം എന്നറിയാവോ, ഈ സ്ത്രീ ആ ദൈവപുരുഷന് തനിക്കുള്ളതെന്ന് കൊടുത്തു. തങ്ങൾ അപ്പം തിന്നു മുമ്പ് ആ അപ്പം കൊണ്ടുപോയി അദ്ദേഹത്തിന് കൊടുക്കുക. ആ രീതിയിൽ പങ്കുവെക്കുന്ന ഒരു അനുഭവം വരുമ്പോൾ അവിടെ സമൃദ്ധി ഉണ്ടാവുക. കൊടുക്കുന്നതിലാണ് പ്രിയപ്പെട്ടവരെ സംതൃപ്തി, കൊടുക്കുന്നതിലാണ് യഥാർത്ഥ സന്തോഷം. ഒരു ക്രൈസ്തവന്റെ പ്രധാനപ്പെട്ട ലക്ഷണം എന്തുവാ? കൊടുക്കലാ. ഒരു ക്രൈസ്തവന്റെ പ്രധാനപ്പെട്ട ലക്ഷണം കൊടുക്കലാ. ആദിമസഭയെ കുറിച്ച് പറയുന്നില്ലേ, ആരും തങ്ങൾക്കുണ്ടായിരുന്ന സ്വത്ത് തങ്ങൾക്ക് വേണ്ടി മാത്രമായി മാറ്റിവെച്ചില്ല, ഓരോരുത്തരുടെ ആവശ്യം കണ്ടിരുന്ന അവരുമായി പങ്കുവെച്ചു എന്ന് പറയാണ്. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ തീറ്റിപ്പറ്റിയപ്പോഴ് ബാലൻ തനിക്കുള്ള 5 അപ്പം കൊടുത്തു. 5000 പേരെ തീറ്റിപ്പറ്റിയെന്ന് മാത്രമല്ല, ഓരോ ശിഷ്യന്മാർക്ക് ഓരോ കൊട്ട നിറച്ച അപ്പം ബാക്കി വരിക. കൊടുക്കാൻ തുടങ്ങുമ്പോൾ പ്രിയപ്പെട്ടവരെ നമുക്ക് സംതൃപ്തി ഉണ്ടാകും, സമൃദ്ധി ഉണ്ടാകും. നേരെ മറിച്ച് നമ്മൾ കൊടുക്കാൻ വൈമനസ്യം കാണിക്കുമ്പോഴോ അവിടെ സംതൃപ്തിയില്ല, സമൃദ്ധിയില്ല, നമ്മളത് കാണുക. അപ്പം നമ്മൾ ഇന്ന് രണ്ടാമത്തെ വായനയിലുണ്ടല്ലോ, ഈശോയെ കുറിച്ച് പറയുക. മഹാപുരോഹിതനായ ഈശോ അവിടെ നിന്ന് എന്തെയ്യോ, തൻ്റെ രക്തം പോലും നമുക്കായി തരുക, തൻ്റെ ജീവൻ തന്നെ നമുക്കായി സമർപ്പിക്കുക. ആ രീതിയിൽ ആ കൊടുക്കുന്നതിലെ മഹാത്മ്യം വെളിപ്പെടുത്തുക. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഓരോ വായനയും എനിക്കൊന്നും അധികം ഒന്നും ഇല്ലല്ലോ, കൊടുക്കാൻ ഒന്നും ഇല്ലല്ലോ എന്നും ചിന്തിച്ചിരിക്കേണ്ട. അല്പമെങ്കിലും ഇല്ലാത്തവരാരുമില്ല. കൊടുക്കാൻ തുടങ്ങുമ്പോൾ അവിടെ അനുഗ്രഹം നിറയും. പ്രിയപ്പെട്ടവരെ, കൊടുക്കുമ്പോഴാണ് അനുഗ്രഹം ഒഴുകുക നമ്മുടെ ജീവിതത്തിലൂടെ. കൊടുക്കാത്തിടത്തോളം കാലം എല്ലാം തളം കെട്ടി നിൽക്കുക. അപ്പോൾ ഒരു ക്രൈസ്തവന്റെ പ്രധാനപ്പെട്ട ലക്ഷണം കൊടുക്കുവാനുള്ള മനോഭാവ, കൊടുക്കുവാനുള്ള ചിന്താഗതിയ, എന്നെ കൊണ്ട് മറ്റുള്ളവർക്ക് ആവശ്യമുണ്ടെന്നൊരു ബോധവ, ഞാനും എനിക്കുള്ളതും ദൈവത്തിന്റെ ദാനമാണെന്ന് ബോധപ്പെട്ട് എന്നെ തന്നെയും എനിക്കുള്ളതിനെയും ദൈവത്തിനും ദൈവജനത്തിനുമുള്ള ആ ദാനമാക്കി മാറ്റുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ ക്രൈസ്തവരാകുക. അവിടെയാണ് നമ്മൾ ഈശോയെ അനുകരിക്കുന്നവരായി മാറുക. അവിടെയാണ് നമ്മൾ ദൈവത്തിന്റെ മക്കളായി മാറുക. പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി പ്രിയപ്പെട്ടവരെ, ദൈവസ്നേഹത്താലും ദൈവകാരുണ്യത്താലും നിറഞ്ഞ്
കൊടുക്കുന്നവരായി മാറാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. ഈ ദിവ്യകുർബാനയിൽ പങ്കുചേരുമ്പോൾ പ്രിയപ്പെട്ടവരെ ഓർക്കുക, ഈശോ തന്നെ തന്നെ നമുക്കായി പങ്കുവച്ചതിൻ്റെ അനുഭവമായിവിടെ ഈശോ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു അത് നിങ്ങൾ മറ്റുള്ളവർക്കും ചെയ്യുക. തൻ്റെ ശരീരമെടുത്ത് തന്നെ തന്നെ നമുക്കായി തരുക, ഇതെൻ്റെ ശരീരമാണ് നിങ്ങൾ ഭക്ഷിക്കുവിൻ, ഇതെൻ്റെ രക്തമാണ് നിങ്ങൾ പാനം ചെയ്യുവിൻ എന്ന് പറഞ്ഞ് തന്നെ തന്നെ അർപ്പിക്കുന്ന കർത്താവ്. ഈശോയുടെ ജീവിതം മുഴുവനും അതല്ലായിരുന്നു, കൊടുക്കലല്ലായിരുന്നോ? കൊടുക്കലായിരുന്നു. കൊരിന്ത്യക്കാർക്കുള്ള രണ്ടാമത്തെ ലേഖനത്തിൽ നമ്മൾ വായിക്കും, 8-ാമത്തെ 9-ാമത്തെ വാക്യത്തിൽ എന്നറിയാവോ, എല്ലാത്തിൻ്റെയും ഉടയവനായവൻ, സമ്പന്നനായിരുന്ന അവൻ ദരിദ്രനായി മാറി. എന്തിനാണെന്നറിയാവോ? ദരിദ്രരായി നമ്മളെ സമ്പന്നരാക്കാൻ വേണ്ടി. അവിടുന്ന് തൻ്റെ സമൃദ്ധിയിൽ നിന്ന് നമുക്ക് നിരന്തരം നൽകിക്കൊണ്ടേയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അത് സ്വീകരിക്കുന്ന നമ്മൾ ദൈവത്തോട് നന്ദിയാൽ നിറഞ്ഞ് കൊടുക്കുന്നവരായി മാറുക. അവിടെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ മക്കളാവുക. അവിടെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഈശോയുടെ ശിഷ്യരായി മാറുക. അവിടെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ഉപകരണങ്ങളായി മാറുക. അവിടെയാണ് നമ്മൾ തിരുസഭയുടെ യഥാർത്ഥ അംഗങ്ങളായി മാറുക. അവിടെയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ സ്വർഗത്തിൻ്റെ പൗരരായി തീരുക. ദൈവം നമ്മെ അനുഗ്രഹിക്കും.